हरे कृष्णा माता जी प्रणाम। ओम नमो भगवते वासुदेवाय। भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण എല്ലാവർക്കും സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 49 ശ്ലോകം വരെ നോക്കിയിട്ടുണ്ട് അല്ലേ? ബാക്കിയാണ് നോക്കാനുള്ളത്. ഹരേ കൃഷ്ണ. എന്തൊക്കെയാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത്? എന്ത് ചെയ്യുന്നതും ഭഗവാന് വേണ്ടിയിട്ടാവണം അല്ലേ? അതാണ് ദിവ്യ അവബോധം. നമ്മുടെ അവബോധം അങ്ങനെയായിരിക്കണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ഭഗവാനായിക്കൊണ്ട് ചെയ്യണം. ഭഗവാനാണ് നമ്മുടെ ആ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ മൂല സ്രോതസ് തന്നെ ഭഗവാനാണ് എന്ന് നമ്മൾ അറിയണം. 45, 39 വരെയല്ല നമ്മൾ കണ്ടത്. അപ്പൊ ഭൗതിക സുഖങ്ങളില് ആസക്തിയുള്ളവർക്കും അതുപോലെ ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളിൽ പരിഭ്രാന്തരായവർക്കും ഒന്നും ഭക്തി ചെയ്യാൻ സാധിക്കില്ല എന്ന് നമ്മൾ കണ്ടു അല്ലേ? ഭഗവാനെ ശരണം പ്രാപിക്കുക. അങ്ങനെ ചെയ്ത ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്നാൽ മാത്രമാണ് നമുക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ എന്നാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ 50ാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാദ്യോഗ്യയുജ്യസ്വ യോഗകർമ്മസു കൗശലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാവാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. യോഗ കർമ്മസു കൗശലം എന്നാ പറഞ്ഞാണ്. ഈ ഭൗതിക ലോകത്തിൽ വന്ന് നമുക്കുണ്ടല്ലോ, നമുക്ക് ഒരു ചെറിയൊരു കൗശലത്തോട് കൂടിയിട്ട് കർമ്മം ചെയ്താൽ മാത്രം മതി, രക്ഷപ്പെടാം. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഭക്തിഭരിതമായ സേവനം ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ പാപമോ പുണ്യമോ ഒന്നും കർമ്മഫലങ്ങളാല് നമ്മള് ബന്ധിതരാവില്ല. അതാണ് ഒരു ടെക്നിക്ക്. അപ്പോ അങ്ങനെയുള്ള ആ ഒരു കർമ്മ കുശലതയോടെ ഒരു കുറച്ചൊരു കൗശലത്തോടെ നമ്മള് ഇവിടെ ജീവിക്കുക ഈ ഭൗതിക ലോകത്തില്. സർവവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത്
ജനിമൃതികളുടെയും പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. എന്ത് വേണം? ആത്മനിവേദനം വേണം അല്ലെ? ഭഗവാനില് ആത്മാർപ്പണം ചെയ്യണം. എന്നിട്ട് നമ്മള് കർമ്മ പ്രതികരണങ്ങളിൽ നിന്നൊക്കെയും രക്ഷ നേടണം. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ എന്തു വേണം? കർമ്മഫലങ്ങൾ ഒഴിവാവാൻ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കണം. അത് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. നമ്മൾക്കും അത് അപ്ലിക്കബിൾ ആണ്. 51-ാമത്തെ ശ്ലോകം. കർമ്മജം ബുദ്ധിയുക്താ ഹി ഫലം ത്യക്ത്വാ മനീഷിണ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അപ്പൊ അവർക്ക് അതിന്റെ ടെക്നിക്ക്, ആ കൗശലം പിടികിട്ടിയാൽ മതി അല്ലെ? ആ ഋഷീശ്വരന്മാരൊക്കെ അങ്ങനെയായിരുന്നു. എന്തു ചെയ്യും? അവര് ഭക്തി സേവനത്തിൽ ഏർപ്പെടും. അപ്പോഴവർക്ക് വേറെ ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിന്റെ ഫലങ്ങള് ഒന്നും ഉണ്ടാവില്ല. ഫലങ്ങളിൽ നിന്നൊക്കെ അവര് മുക്തരാവും. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഇവിടെ ഈ ദുഃഖാലയം അശാശ്വതമാണ് ഭൗതിക ലോകം. അപ്പൊ അവിടെ എന്താണ്ട് ഉള്ളത്? പുനരഭി ജനനം, പുനരഭി മരണം. അതാണല്ലേ? വീണ്ടും ജനിക്കുക, കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുക, കുറെ ദുഃഖം അനുഭവിക്കുക, പിന്നെ മരിക്കുക, വീണ്ടും വേറൊരു ശരീരം എടുക്കുക അല്ലെ? അങ്ങനെ ആ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിക്കണമെന്നുണ്ടെങ്കില് ദൈവസന്നിധിയിൽ എത്തിച്ചേരണം. അങ്ങനെ കഷ്ടതകൾക്കൊക്കെ ഉപരിയായിട്ട് അല്ലെ ആനന്ദം അല്ലെങ്കിൽ പരമാനന്ദ അവസ്ഥയിൽ എത്തണം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ എന്താ ചെയ്യണ്ടേ? നമ്മള് ഭക്തി സേവനത്തില് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക അല്ലെ? കൃഷ്ണാവബോധത്തോടെ എപ്പോഴും ഭഗവാനാണ് എന്റെ എല്ലാം, ഭഗവാനോട് മാത്രമുള്ള ആഗ്രഹമായിരിക്കണം. വേറെ ഭൗതികതയോടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവരണം. എന്നിട്ട് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ പരിശ്രമിക്കണം. പ്രയത്നം വേണം നമ്മുടെ, എന്നാലാണ് എത്താൻ പറ്റുള്ളൂ. ദിനചര്യകളൊക്കെ അതിന്റെ തോതിൽ ചിട്ടപ്പെടുത്തണം. നാമം ജപിക്കണം അല്ലേ? ഇപ്പൊ നമ്മള് ഇപ്പൊ ക്ലാസ്സിൽ കയറുന്നതിന്റെ മുമ്പ്, കുറച്ചു മുമ്പ് നമ്മൾ വന്നു വിചാരിക്കുക, നമുക്ക് ഒരു നാമം ജപിക്കാം ക്ലാസ് തുടങ്ങുന്നവരെ. കാരണം ഇതൊരു ദിവ്യമായിട്ടുള്ള ക്ലാസ് അല്ലെ? വെറും മെറ്റീരിയൽ നോളജ് അല്ല നമ്മൾ ഇവിടെ ചെയ്യുന്നത് അല്ലേ? നമ്മൾ സ്പിരിച്വൽ നോളജ് അറ്റൈൻ ചെയ്യാനാണ് ഇവിടെ ക്ലാസ്. അപ്പൊ നമുക്ക് നാമം ജപിച്ചുകൊണ്ട് അത് തുടങ്ങാം. 52. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനാവുന്നു. ഞാൻ തോന്നുന്നുണ്ട് ഉദാസീനനായി തീരും. അതാണ്. അപ്പൊ എന്താ പറയണേ? ഈ വ്യാമോഹമാണ് നമുക്ക് അല്ലെ? എന്താണ് ചെയ്യേണ്ടത്? അജ്ഞത കൊണ്ടാണ് അങ്ങനെ വ്യാമോഹം ഉണ്ടാവണത്. ശരിയായിട്ടുള്ള മാർഗം നമുക്ക് അറിഞ്ഞുകൂടാ, അത് പറഞ്ഞു തന്നിട്ടില്ല. ശരിയായിട്ടുള്ള കാര്യങ്ങളിലേക്കുള്ള പരിശീലനം നമുക്ക് ലഭിച്ചിട്ടില്ല. ഭൗതികമായിട്ട് ചിന്തിക്കാനാണ് നമുക്ക് പരിശീലനം കിട്ടിയിട്ടുള്ളത്. ആധ്യാത്മികമായിട്ട് നമ്മുടെ ചിന്തകൾ വരുന്നില്ല. അതിനുള്ള പരിശീലനം നമുക്ക് ചെറുപ്പം മുതലേ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ ആ വ്യാമോഹമാകുന്ന ആ നിബിഡവനം, അതിനെ പിന്നിട്ടിട്ട് ബുദ്ധി കേട്ടതിനെ കുറിച്ചും കണ്ടതിനെ കുറിച്ചും ഒക്കെ ഉദാസീനനാവുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പോ അങ്ങനെയല്ല വേണ്ടത്. യാഥാർത്ഥ്യം അറിയണം അല്ലെ? ആ പരമസത്യമായിട്ടുള്ള ആ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു സത്യം അല്ലെ? ഭഗവാൻ എന്നുള്ള ആ സത്യത്തിനെ നമ്മള് ശരിയായിട്ട് മനസ്സിലാക്കണം. 53. ശ്രുതി വിപ്രതിപന്നാതെ യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധിസ്തഥാ യോഗം അവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മാ സാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യ അവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. എന്താ ഇവിടെ പറയണേ? ഈ വേദങ്ങളുടെ അലങ്കൃതമായ വാക്യങ്ങൾ എന്ന് പറയണത് എന്താ? ഈ വേദങ്ങളില് കർമ്മകാണ്ഡമുണ്ട്. ആ കർമ്മകാണ്ഡത്തിൽ എന്താ പറഞ്ഞിരിക്കണത്? ഫലപ്രാപ്തിക്കുള്ള യാഗങ്ങള്, യജ്ഞങ്ങള്, പൂജാദികള്, കർമ്മങ്ങളൊക്കെയാ പറഞ്ഞിരിക്കണത്. അപ്പൊ അതിൽ ആകൃഷ്ടരാവും അല്ലെ? ആ വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങളിൽ വശപ്പെടും. അതെങ്ങനെയാണ്? ഇപ്പോ പുത്രകാമേഷ്ടി യാഗം, പുത്രനുണ്ടാവാൻ ഒരു യാഗം ചെയ്യുക.
അതുപോലെ സ്വർഗപ്രാപ്തിക്ക്, അനവധി ഐശ്വര്യങ്ങൾക്ക് ഒക്കെ വേണ്ടിയിട്ട് അവിടെ ഓരോരോ യാഗം, യജ്ഞം ഒക്കെ നടത്തേണ്ടത് പറഞ്ഞിട്ടുണ്ട് വേദങ്ങളുടെ കർമ്മകാണ്ഡത്തില്. അപ്പൊ ഈ കർമ്മകാണ്ഡത്തിൽ മാത്രം ആകൃഷ്ടരായിട്ട് ചെയ്യുന്നവര് എന്താ ചെയ്യാ? അവരുടെ മനസ്സ് ആത്മസാക്ഷാത്കാരത്തിന് എപ്പോഴാണോ ഉറച്ചു നിൽക്കാൻ തുടങ്ങണേ, അപ്പൊ മാത്രമേ അവര് അവബോധം കൈവരിക്കുള്ളൂ. അതല്ലെങ്കിൽ അവര് ഈ വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങളിൽ വശപ്പെട്ട് ഇങ്ങനെ വീണ്ടും ജനിമൃതികളിലേക്ക് തന്നെ പോകും. അപ്പൊ ഈ ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ സ്വർഗമൊക്കെ കിട്ടും അല്ലെ? സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ച് അതിനു വേണ്ടിയിട്ടുള്ള യാഗം, യജ്ഞം ഒക്കെ ചെയ്താൽ സ്വർഗപ്രാപ്തി കിട്ടും. പക്ഷെ അത് ശാശ്വതമല്ല. അവിടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കാശുണ്ടെങ്കിൽ നമ്മൾ 5 സ്റ്റാർ ഹോട്ടലിൽ നിൽക്കുന്ന പോലെയാ. 5 സ്റ്റാർ ഹോട്ടലിൽ ഒക്കെ നിൽക്കാല്ലേ, എല്ലാവരും അവിടെ ഒരു ചിരിക്കണ ഒരു അറ്റൻഡർക്ക് പോലും നമ്മൾ പൈസ കൊടുക്കണം അല്ലേ? അങ്ങനെ നമ്മുടെ കയ്യിലൊക്കെ പൈസ കഴിഞ്ഞാലോ അവര് പിടിച്ച് പുറത്താക്കും നമ്മളെ അല്ലേ? അതുപോലെയാണ് സ്വർഗം. നമ്മൾക്ക് അവിടെ എല്ലാ സുഖ സൗകര്യങ്ങളോടെ ജീവിക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെ പുണ്യത്തിന്റെ അക്കൗണ്ട് 0 ബാലൻസ് ആയ അവര് തള്ളിവിടും പുറത്തേക്ക്. അതുപോലെയാ. അപ്പൊ നമ്മുടെ ശാശ്വതമായിട്ടുള്ള ധാമമാണ് നമ്മുടെ ലക്ഷ്യം ആവേണ്ടത്. നമ്മുടെ ശാശ്വത ധാമം ഏതാ? ഭഗവാന്റെ ധാമമാണ് അല്ലെ? സ്വധാമം, കൃഷ്ണലോകം, ഗോലോക വൃന്ദാവനം എന്നൊക്കെ പല പല പേരുകള്. അവിടെയാണ് നമ്മൾക്ക് എത്തേണ്ടത്. അപ്പൊ ദിവ്യ അവബോധം വേണം അതിനായിക്കൊണ്ട് ആദ്യം. 54 സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥിതധി കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അർജുനൻ ചോദിക്കാണ്, അല്ലയോ കൃഷ്ണ, ദിവ്യ അവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? ഭഗവാൻ പറഞ്ഞു, നീ ദിവ്യ ബോധസ്ഥിതനാവണം. വ്യാമോഹങ്ങളിൽ നിന്നൊക്കെ അകന്നു വേണം ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ. അല്ലാതെ ഈ വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളില് അവിടുത്തെ അലങ്കൃത വാക്യങ്ങളിൽ കുടുങ്ങി പോകരുത് എന്നൊക്കെ പറയാണ്. ദിവ്യമായിട്ടുള്ള അവബോധം കൈവരിക്കൂ അർജുന എന്ന് പറഞ്ഞപ്പോ അർജുനൻ ചോദിക്കാണ്, ദിവ്യാവബോധസ്ഥിതനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം ഏതു തരത്തിലാണ് സംസാരിക്കുക? സംസാരം, ഇരിപ്പ്, നടപ്പ് ഇതൊക്കെ എങ്ങനെയായിരിക്കും? ദിവ്യ അവബോധസ്ഥിതനാവണം എന്ന് പറഞ്ഞു ഭഗവാൻ. അപ്പൊ അത് എങ്ങനെയാണ് അത് ആവാൻ പറ്റുക? അതിനെന്തൊക്കെയാണ് ക്രൈറ്റീരിയ എന്നൊക്കെയാണ് അർജുനന്റെ ഇപ്പൊ ഇവിടുത്തെ സംശയം. 55 പ്രജഹാദിയതാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടസ്ഥിത പ്രജ്ഞസ്തദോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. ആരാണ് സ്ഥിതപ്രജ്ഞൻ? എങ്ങനെയാ അയാളുടെ നടത്തം, ഇരുത്തം, സംസാരമൊക്കെ എന്നാണ് അർജുനന് അറിയാൻ പാടില്ലാത്തത്. ഇപ്പൊ ഭഗവാൻ പറയാണ്, മനസ്സിൽ നമ്മളൊക്കെ സങ്കല്പിക്കൽ കൂടുതലാ അല്ലെ? മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകള് നമ്മൾക്ക് തോന്നും. ഒന്ന് കാണുമ്പോ, ഓ അവിടെ പോയാ അത് കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാൾ നല്ലത് അപ്പുറത്തുണ്ടാവും. അങ്ങനെ സങ്കല്പിച്ചിട്ടാണ് ആകാംക്ഷ കൂടി വരുന്നത് അല്ലെ? അങ്ങനെ ഇന്ദ്രിയങ്ങളെ പിന്നെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരികയാണ് ചെയ്യണത്. അങ്ങനെയുള്ള നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കാൻ പഠിക്കണം. എന്നിട്ട് അപ്പോഴാ ചിത്തശുദ്ധി വരിക. മനസ്സ് ശുദ്ധീകരിക്കപ്പെടണം. എന്നിട്ടോ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളണം അല്ലെ? എന്നിലുണ്ട് ആ ഭഗവത് അംശമായിട്ടുള്ള ആത്മാവുണ്ട് അല്ലെ? ആ ആത്മാവ് സുഖിയാണ്, കരുണയുണ്ട്, ദയുണ്ട്, സ്നേഹമുണ്ട്, എല്ലാ ദൈവിക ഗുണങ്ങളുമുള്ള ആത്മാവാണ്. ഭഗവാന്റെ തന്നെ ആയിട്ടുള്ള ഒരു സ്ഫുലിംഗമാണത്. അപ്പൊ അത് എന്റെ ഉള്ളിലുണ്ട്, ആത്മാവിൽ തന്നെ. അങ്ങനെ സംതൃപ്തനാവണം. ഭഗവാനെ കിട്ടിയ ഒരാള് പിന്നെ അയാൾക്ക് ഒന്നും ആവശ്യമില്ല. അയാൾ എപ്പോഴും സംതൃപ്തനാണ്. ഉദാഹരണത്തിന് സുദാമ അല്ലെ? സുദാമ ദരിദ്രനായിരുന്നു. അദ്ദേഹത്തിന് ഒരു ധനം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം എപ്പോഴും സംതൃപ്തനായിരുന്നു. പ്രശാന്ത അവസ്ഥയായിരുന്നു മനസ്സിന്. കാരണം എന്താ? ഭഗവാനില് അദ്ദേഹം ആത്മനിവേദനം ചെയ്ത വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഇനി അതിനപ്പുറമേ ഒന്നും കിട്ടാനില്ല അല്ലെ? അപ്പൊ പിന്നെ തൃപ്തനല്ലേ? പരമാനന്ദം അനുഭവിക്കുന്ന ഭക്തൻ. അപ്പൊ അതുപോലെ
ഇവിടെ എന്താ പറയണേ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ, ഇന്ദ്രിയ ആസക്തികളെ ഒക്കെ ത്യജിക്കുക. എന്നിട്ട് അപ്പോഴാ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. അങ്ങനെയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അങ്ങനെ നമുക്കും ചെയ്യാൻ സാധിച്ചാൽ നമ്മളും സ്ഥിതപ്രജ്ഞനാവും. സ്ഥിതപ്രജ്ഞൻ, യോഗി, യതി, സന്യാസി, അങ്ങനെ പല പേരുകളിൽ പറയാം. ഇവിടെ ഇപ്പോ ഭഗവാൻ സ്ഥിതപ്രജ്ഞൻ എന്നുള്ളൊരു പുതിയ വാക്ക് ഉപയോഗിച്ചു. 56 ദുഃഖേഷു അനുദ്വിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതധീർമുനിരുച്യത്തെ. ഇപ്പോ ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ഇപ്പൊ ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാ? താപത്രയങ്ങൾ എന്ന് പറയും. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം. 3 തരത്തിലുള്ള താപങ്ങളുണ്ട്. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ശരീരം, മനസ്സുകൊണ്ടുണ്ടാവുന്ന ക്ലേശങ്ങള്. ആധ്യാത്മികം, ആധിഭൗതികം എന്ന് പറഞ്ഞാല് അത് പിന്നെന്താ, അത് മറ്റുള്ളവരാല് എന്ന് വെച്ചാൽ കോവിഡ് ഒക്കെ വന്നില്ലേ നമുക്ക്, കോവിഡിന്റെ അതൊക്കെ അങ്ങനെ വൈറസുകള്, അങ്ങനെ മറ്റുള്ളവരാലും മറ്റു മൃഗങ്ങളാലോ മനുഷ്യരാലോ ഒക്കെ നമുക്ക് ഉണ്ടാകാവുന്ന ക്ലേശങ്ങള്, അതാണ് ആദിഭൗതികം. ആദിദൈവികം എന്ന് പറഞ്ഞാലോ അത് ഓരോ ഡിസാസ്റ്റേഴ്സ് ഇങ്ങനെ വരണത്, അതായത് ഇപ്പൊ വെള്ളപ്പൊക്കം വരിക, അല്ലെ, സുനാമി, അങ്ങനെയൊക്കെ വരണത്, അതിനെ പറയും ആദി ദൈവികം എന്ന്. അങ്ങനെ 3 താപത്രയങ്ങള്, 3 താപത്രയം എന്നാ പറയാ. താപം എന്ന് പറഞ്ഞാൽ ക്ലേശം. 3 ടൈപ്പ് ക്ലേശങ്ങള് നമുക്ക് എപ്പോഴായാലും അനുഭവിച്ചേ മതിയാവൂ, അതിനൊന്നും പരിഹാരം ഇല്ല. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിലും, എല്ലാവരുടെ ജീവിതത്തിലും അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിലും മനസ്സ് അതിന്റെ നടുവിലും നിൽക്കുമ്പോഴും മനസ്സ് പ്രക്ഷുബ്ധമാവാതിരിക്കും. ഒരു സ്ഥിതപ്രജ്ഞൻ അങ്ങനെയാ. അങ്ങനെ സുഖം വന്നു എന്ന് വിചാരിച്ചാൽ അധികം അങ്ങ് സന്തോഷിക്കുക, അർമാദിക്കുക എന്നൊക്കെ പറയല്ലേ, തുള്ളിച്ചാടുക, അത് ചെയ്യില്ല. അതുപോലെ ദുഃഖം വന്നാൽ തകർന്ന് പോവുക, അങ്ങനെയില്ല. ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്നൊക്കെ മുക്തനായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. 57 യസ് സർവത്രാനഭിസ്നേഹ തത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇനി എന്താ ചെയ്യണേ സ്ഥിതപ്രജ്ഞൻ? ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പറയാണ്, ഈ ഭൗതിക ലോകത്തില് നമുക്ക് എന്താണ്, ചിലപ്പോ നല്ലതായിരിക്കും ലഭിക്കുക, ചിലപ്പോ ചീത്ത കാര്യങ്ങളായിരിക്കും നമുക്ക് വന്ന് ഭവിക്കുക. അപ്പോൾ അത് ഒന്നിനാലും നമ്മൾ നല്ലതോ ചീത്തയോ ഒക്കെ അല്ലെ, ആഗമ പായിനോ എന്ന് പറഞ്ഞ ഈ എന്താ പറയാ, ഈ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. അതേപോലെയുള്ളൂ നന്മയോ തിന്മയോ എന്താ നമുക്ക് അർഹമായിട്ടുള്ളത്, അതിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും. അതൊന്നും നമ്മളെ ബാധിക്കരുത്. അങ്ങനെ നല്ലത് കിട്ടുമ്പോ അല്ലെങ്കിൽ നല്ല ആളുകളെ കാണുമ്പോൾ പുകഴ്ത്തുക, അതല്ല അല്ലാത്തവരെ കാണുമ്പോ പുച്ഛിക്കുക, അങ്ങനെയൊന്നും ചെയ്യാതെ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്താൽ ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ജ്ഞാനി, അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ, യോഗി എന്നൊക്കെ പറയാം. ഭൗതിക പ്രവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ ബാധ ഏൽക്കാതെയുള്ള ഭക്തൻ കൃഷ്ണാവബോധമുറച്ചവനാണ്. അപ്പൊ ഭൗതിക പരിവർത്തനങ്ങളില് ഒന്നും അസ്വസ്ഥത ഉണ്ടാക്കില്ല ആളില്, അല്ലെ. അപ്പൊ അങ്ങനെ ആ നന്മ തിന്മകളുടെ ബാധ ആ ഭക്തനില് ഏൽക്കില്ല. അങ്ങനെയുള്ള ആള് കൃഷ്ണാവബോധമുറച്ചവൻ, സ്ഥിതപ്രജ്ഞൻ എന്നെല്ലാം പറയും. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണനിൽ മാത്രം താല്പര്യം ഉണ്ടാവുക, അങ്ങനെ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിന്നിട്ട് ഭഗവത് സേവന നിരതനാവുക. അങ്ങനെയുള്ള ഭക്തന് ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. സുഖമായാലും ദുഃഖമായാലും
ആ മാനമായാലും അപമാനമായാലും ജയം പരാജയം ഏതായാലും ഒന്നും ആ ആളെ ബാധിക്കില്ല. അതൊക്കെ ഇങ്ങനെ വന്നു പോവും ജീവിതത്തില്, അത്രേ ഉള്ളൂ. ഒന്നിലും വല്ലാതെ ആകാംക്ഷ ഉണ്ടാവില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ മൈൻഡും ഇന്ദ്രിയങ്ങളും ഒക്കെ ഇങ്ങനെ റെഗുലേറ്റ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് സമാധി അവസ്ഥയിലാണ് പിന്നെ നമ്മൾ എത്തുക. പ്രശാന്ത അവസ്ഥ എന്ന് പറയും, ആ ചിത്തം അടങ്ങുക എന്നൊക്കെ പറയും. 58. അപ്പൊ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകം 58. യഥാ സംഹരതേ ചായം കൂർമ്മോങ്കാനീവ സർവശ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് വീണ്ടും ആമ ഒരു ഉദാഹരണത്തിലൂടെ പറയാണ്. ആമ വേണ്ട സമയത്ത് തലയും കൈകാലുകളൊക്കെ തോടിനുള്ളിലേക്ക് വലിക്കാൻ പറ്റും ആനയ്ക്ക്, അല്ലെ? അതുപോലെ നമ്മൾ വേണം. ഏത് പഞ്ചേന്ദ്രിയങ്ങൾ ഉണ്ട് അല്ലെ? നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തുറന്നു വെച്ചുകൊണ്ടിരിക്കുക. അതിനെല്ലാം വിഷയങ്ങളിൽ വ്യാപരിക്കാൻ വിടാതെ നീ പിൻവലിക്കാൻ കഴിയണം. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാൻ സാധിക്കണം. അങ്ങനെ അതിന് കഴിവുള്ള ആള് സ്ഥിതപ്രജ്ഞനാണ്, ജ്ഞാനിയാണ്, ഭക്തനാണ് എന്നെല്ലാം പറയാൻ പറ്റും. ഹരേ കൃഷ്ണ. അങ്ങനെ സ്ഥിതപ്രജ്ഞ, ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. ഉദാഹരണത്തിന് ആമയാണ് ഇവിടെ പറഞ്ഞിരിക്കണേ, അല്ലെ? കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. ഇപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ആൾ എന്താ ചെയ്യുക? എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിന് വേണ്ടുന്ന ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കും. മറ്റ് സന്ദർഭങ്ങളിലൊക്കെ അവര് അത് നിയന്ത്രിക്കും, അല്ലെ? ഒന്നിലും വ്യാപരിക്കാൻ വിടില്ല ഇന്ദ്രിയങ്ങളെ. ഹരേ കൃഷ്ണ. അങ്ങനെ സ്വന്തം സംതൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിനു പകരം അവയെ ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. സ്വന്തം ഇന്ദ്രിയ സന്ദർപ്പണത്തിനല്ല ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കേണ്ടത്, ഭഗവത് സേവനത്തിനാണ് ഉപയോഗിക്കേണ്ടത്. 59. വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാവുന്നു. ഓരോ വിഷയസുഖങ്ങളോട് താല്പര്യം ഉണ്ടാവും, സ്വാഭാവികമാണ്. എന്നാലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാവുന്നു. ഒരിക്കല് ആ ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവണ ആനന്ദം നുകർന്നു കഴിഞ്ഞാല് അപ്പോഴാണ് ഒരാൾക്ക് മനസ്സിലാവുക ഈ ഭൗതിക സുഖങ്ങളൊക്കെ എത്രയോ തുച്ഛമാണ്, ക്ഷണികമാണ് എന്നുള്ളത്. മറ്റത് പരമാനന്ദമാണ് ഉണ്ടാവാൻ പോണത്. ഈ വിഷയസുഖങ്ങളോടുള്ള താല്പര്യം ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്ദ്രിയ നിയന്ത്രണം പാലിച്ച് ശീലിക്കണം. ക്രമേണേ പറ്റുള്ളൂ, പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സ്വിച്ച് ഇട്ട പോലെ അത് പറ്റില്ല. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തണം. അപ്പൊ അതാണ് നമ്മൾക്കിടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിന് ഒക്കെ ഒരു ആലംബം വേണം, എന്നാലാണ് അത് മറ്റു വിഷയങ്ങളിലേക്ക് പോകാതിരിക്കുള്ളൂ. അതിനെന്താണ് ആലംബമായി കൊടുക്കുക? ഭഗവാനെ ആലംബമാക്കണം. അപ്പോ പിന്നെ മറ്റു വിഷയങ്ങളിലേക്ക് പോകില്ല. അതിനൊരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ആനയെ നടത്തിക്കൊണ്ടു പോവുകയാണ് പാപ്പാൻ, ആനപ്പാപ്പാൻ എന്ന് വിചാരിക്കാം. അപ്പൊ ആന അവിടത്തെ മാവിന്റെ കൊമ്പ് ഒന്ന് പിടിക്കും, ഇപ്പുറത്ത് തെങ്ങിന്റെ പട്ടയിൽ ഒന്ന് പിടിക്കും, അല്ലെ? അങ്ങനെ വലിച്ചിട്ട് വഴി നീളെ പോകും. അപ്പോഴ ആ ബുദ്ധിമാനായ പാപ്പാൻ എന്ത് ചെയ്യും?
പുറപ്പെടുന്ന സമയത്ത് തന്നെ ആ തുമ്പിക്കൈയിൽ ഒരു പട്ട വെച്ച് കൊടുത്തേക്കും. അപ്പൊ പിന്നെ അതും പിടിച്ചോണ്ട് നേരെ നടന്നോളും, അവിടെ എവിടെയൊന്നും തൊടാൻ പോവില്ല. അതുപോലെയാണ് നമ്മളുടെ ആ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയൊക്കെ ഉണ്ടല്ലോ, ഭഗവാൻ എന്നുള്ള ആ ആലംബത്തിൽ വെക്കണം. അപ്പൊ പിന്നെ മറ്റു വിഷയങ്ങൾ തേടി പോവില്ല. സിനിമ കാണണം, സീരിയൽ കാണണം, അല്ലെ, സ്വാദിഷ്ടമായിട്ടുള്ളത് രുചിക്കണം, അങ്ങനെയൊന്നും തേടി പോവില്ല. വിഷയസുഖങ്ങളില് ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കില്ല. ഭഗവാനിലേക്ക് തിരിച്ചു വിട്ടാല് അതിനെ റെഗുലേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളുടെയും സമ്പൂർണതയിലുള്ള ആള് അല്ലെ. അപ്പൊ ആ ഭഗവാനിൽ നമ്മുടെ ആലംബം വന്നു കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഈ ഇവിടെ ജഡമായിട്ടുള്ള ഈ ഭൗതികമായിട്ടുള്ള പദാർത്ഥങ്ങളിൽ ഒന്നിലും ഒട്ടും ആഗ്രഹം ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛവിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. തുച്ഛവിഷയങ്ങള് എന്ന് പറഞ്ഞാൽ ഈ ഭൗതികതയിലുള്ള വിഷയങ്ങൾ തന്നെ, അതിലൊന്നും പിന്നെ ആഗ്രഹം ഒട്ടുമുണ്ടാവില്ല. 60 യദോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിപശ്ചിത ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മന. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. ഇപ്പൊ ഒരു പെട്ടെന്നൊന്നും പറ്റില്ല അല്ലെ, നിരന്തര അഭ്യാസം കൊണ്ടേ സാധിക്കുള്ളൂ. ഇപ്പൊ അടക്കമില്ലാത്തവയാണ്, കരുത്തുള്ളതാണ് ഇന്ദ്രിയങ്ങള്. നമ്മൾ ഇങ്ങനെ പിടിച്ചു വലിക്കുമ്പോഴൊന്നും വരില്ല. അങ്ങനെ അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെന്നിരിക്കലും ബലാത്കാരേണ വലിച്ചു നീക്കും. അത്ര പവർഫുള്ളാണ് ഇന്ദ്രിയങ്ങൾ അഞ്ചും. പൂർണ്ണമായും കൃഷ്ണാവബോധം മുദിച്ചാലല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. ഭഗവാനിൽ മനസ്സൂന്നിയാല് മാത്രമാണ് ഇന്ദ്രിയങ്ങളെ നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. മനസ്സ് എവിടെ ഉറപ്പിക്കണം? ഭഗവാനിൽ ഉറപ്പിക്കാൻ സാധിക്കണം. എന്നാലാണ് വിഷയ ആസക്തി നമ്മൾ വിടുള്ളൂ. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിനു മുന്നിൽ അനാസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായൊരു വിശിഷ്ട അനുഭൂതി അത്രേ കൃഷ്ണാവബോധം. അപ്പൊ ഒരു പ്രാവശ്യം ആ കൃഷ്ണാവബോധത്തിലേക്ക് വന്നവർക്കറിയാം അതിന്റെ സുഖം, അതിന്റെ പരമാനന്ദം. അപ്പോഴാണ് മനസ്സിലാവുക ഈ ഭൗതിക ഭോഗങ്ങളൊക്കെ എത്ര അനാസ്വാദ്യങ്ങളായിരുന്നു, എത്ര തുച്ഛമായിരുന്നു, ക്ഷണികമായിരുന്നു എന്ന്. ഇപ്പൊ നമ്മളൊരു കാറ് വാങ്ങിച്ചു അല്ലെ, അപ്പൊ സന്തോഷമുണ്ട് അല്ലെ, കുറച്ചു സമയം ഓടിച്ചു, അത് ഒരു അപകടത്തിൽപ്പെട്ട് കാറ് കേടുവന്നു, അപ്പൊ ദുഃഖമായി അല്ലെ. അതുപോലെ ക്ഷണികമാണ് എല്ലാം ഈ ഭൗതികതയിലെ. പക്ഷെ ആ ആത്മീയമായിട്ടുള്ള ആ അവബോധം, ദിവ്യ അവബോധം കൈവരിച്ച് കൃഷ്ണാവബോധ സ്ഥിതനായ ഒരാൾക്ക് എപ്പോഴും ശാശ്വതമായിട്ടുള്ള ആനന്ദാണ് കിട്ടുന്നത്. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരു അനുഭവമാണത്. അതൊരിക്കൽ കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മൾക്ക് മനസ്സിലാവുക, ഓ ഇതിനു വേണ്ടിയായിരുന്നു എൻ്റെ മനുഷ്യജന്മം, എൻ്റെ ജന്മം സഫലമായി എന്ന് തോന്നും. അത്ര അത് അറിയണം, എന്നാലാണ് മനസ്സിലാവുക. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസാവ് മഹർഷിയെ പരാജിതനാക്കിയല്ലോ അല്ലെ. സവൈ മനകൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ആ അംബരീഷ് മഹാരാജാവ് ഭഗവത് സേവനത്തിന് ഉപയോഗിച്ചു. എല്ലാ ഇന്ദ്രിയങ്ങളും കണ്ണുകൊണ്ട് ഭഗവത് വിഗ്രഹങ്ങൾ കാണാൻ, ചെവി കൊണ്ട് ഭഗവത് കീർത്തനങ്ങള് ലീലകള് ആസ്വദിക്കാൻ, അതുപോലെ മൂക്കുകൊണ്ട് ഭഗവാന് അർപ്പിച്ച തുളസി മണപ്പിക്കാൻ, പാദം കൊണ്ട് ഭഗവത് ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം ചെയ്യാൻ, ശിരസ്സുകൊണ്ട് ഭഗവാനെ നമിക്കാൻ, കൈകൊണ്ട് ആ ഭഗവാന്റെ ആ ക്ഷേത്രങ്ങള് വൃത്തിയാക്കാൻ, അങ്ങനെ എല്ലാം കൊണ്ട് അദ്ദേഹം ഭഗവത് സേവനം ആണ് ചെയ്തു വന്നത്. അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ അല്ലെ, പരാജിതനാക്കാൻ ദുർവാസാവ് വന്നു, സാധിച്ചില്ല അല്ലെ. ഭഗവാൻ പറഞ്ഞു, എന്താണ്, ഞാൻ ഭക്തവത്സലനാണ് അല്ലെ, എന്റെ ഭക്തന് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. നമേ ഭക്ത പ്രണശ്യതി എന്ന് ഭഗവത്ഗീതയിലും നമ്മൾ കണ്ടു. ഭഗവത് ഭക്തനായി കഴിഞ്ഞാല് പിന്നെ ആ ഭക്തന് നാശമുണ്ടാവില്ല.
പക്ഷെ അതില് എത്താൻ നമ്മൾക്ക് സാധിക്കണം. 61 താനി സർവാണി സംയമ്യ യുക്താസീതമത്പര വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. സ്ഥിരബുദ്ധി, സ്ഥിതപ്രജ്ഞൻ അല്ലെങ്കിൽ കൃഷ്ണാവബോധം ഉറച്ചവൻ, ജ്ഞാനി എന്നൊക്കെ, ഭക്തൻ എന്നൊക്കെ പറയണമെങ്കിൽ എന്താവണം? ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കാൻ സാധിക്കണം. നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ സാധിക്കണം. അങ്ങനെയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധമില്ലെങ്കിൽ ഇന്ദ്രിയജയം സാധ്യമല്ല. ഉദാഹരണം മഹർഷി ദുർവാസാവ്. ദുർവാസാവ് ജ്ഞാനിയാണ് അല്ലേ? മഹർഷി തപശക്തികളൊക്കെ ധാരാളമുള്ള ആളാണ്. എന്നിട്ട് പോലും എല്ലാവർക്കും അറിയണതല്ലേ അംബരീഷിന്റെ കഥ. ഹരേ കൃഷ്ണ. അംബരീഷ് മഹാരാജാവിന്റെ കഥ അറിയാം. അറിയാം. ആ, ഓക്കെ. അപ്പോ മഹർഷി ദുർവാസാവ് അല്ലേ ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുള്ളത്. അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകളും, കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകളും, ഭഗവത് കഥാശ്രവണത്തിൽ കർണങ്ങളും, തദ്രൂപദർശനത്തിൽ കണ്ണുകളും, ഭക്തന്മാരുടെ ശരീര സ്പർശനത്തിൽ സ്വദേഹവും, തൃപാദ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിൽ നാസികയും, ഭഗവാൻ അർപ്പിച്ച തുളസീതലങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. കൃഷ്ണ ക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാവാൻ യോഗ്യത നേടിക്കൊടുത്തു. ഏറ്റവും ഉന്നത ഭക്തനല്ലേ, ഭക്തോത്തമൻ ആണ് അംബരീഷ് മഹാരാജാവ്. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവന നിരതമാക്കി ജീവിച്ചു. 62 ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഘാസം ജായതേ കാമാ കാമാത് ക്രോധോഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാവുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഇപ്പൊ എന്താണ് ഇവിടെ പറയണേ? ഈ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ച് ഇരിക്കുന്നവർക്ക് അതിൽ ആസക്തി കൂടി കൂടി വരികയുള്ളൂ. അതാ നെയ്യ് തീയിൽ ഒഴിച്ചാൽ അല്ലെ, അഗ്നിയിൽ കോരി ഒഴിക്കുന്ന നെയ്യ് വീണ്ടും വീണ്ടും അഗ്നി കൂടി കൂടി വരും പോലെ, അതുപോലെയാ ഇന്ദ്രിയ വിഷയങ്ങളെ ചിന്തിച്ചിരിക്കും തോറും ആസക്തി അതിൽ കൂടി കൂടി വരും. അങ്ങനെ ആസക്തിയിൽ നിന്ന് കാമം ഉണ്ടാവും. ആ കാമം പിന്നെ ക്രോധമായിട്ട് മാറും. കാമം എന്ന് പറഞ്ഞാൽ ആ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ പിന്നെ ദേഷ്യം വരും അല്ലേ, ക്രോധം ഉണ്ടാവും. കൃഷ്ണാവബോധമില്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടും. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കും. അതത്രേ ഭക്തന്റെ വിജയ രഹസ്യം. ഇപ്പൊ സാധാരണ ജനങ്ങൾ അല്ലെ, ഭഗവാനെ കുറിച്ച് അറിയാത്ത, ശാസ്ത്രജ്ഞാനം ഒന്നും ഇല്ലാത്ത ആള് എന്താ ചെയ്യാ? കൃഷ്ണാവബോധം ഇല്ലാത്തവര് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ഇങ്ങനെ ചിന്തിച്ച് അവർക്ക് ആസക്തി വർദ്ധിക്കും. അങ്ങനെ ഭൗതിക തൃഷ്ണയ്ക്ക് അടിമപ്പെടും അവര്. എന്നാ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തനോ ഭഗവത് സമ്പർക്കം ഉണ്ടാവും. അപ്പോഴന്നെ അതിൽ നിന്നുണ്ടാവണ ആത്മീയ ആനന്ദം ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ പിന്നെ അറിയാം എല്ലാ ഈ ഭൗതിക സുഖങ്ങളൊക്കെ തുച്ഛമാണ് എന്ന്, അതൊക്കെ അവഗണിക്കും. അതാണ് ഭക്തന്റെ ജീവിത രഹസ്യം, വിജയ രഹസ്യം എന്ന്. അപ്പോ ഏതൊരു പ്രശ്നത്തിനും കാരണം ഭൗതിക ആസക്തി തന്നെയാണ്. അതാണ് പിന്നെ കാമമായിട്ട് പിന്നെ ക്രോധമായിട്ടൊക്കെ മാറുന്നത്. വ്യക്തികൾ കുറ്റകൃത്യങ്ങളിലേക്കൊക്കെ വഴുതി വീഴുന്നത് ഇങ്ങനെയാ. എപ്പോഴാണ് ഒരു വ്യക്തി പഞ്ചേന്ദ്രിയങ്ങളാലെ ലഭ്യമാവുന്ന ഈ സുഖങ്ങളെ ത്യജിക്കണത്, ആമ സ്വന്തം അവയവങ്ങൾ അകത്തേക്ക് വലിക്കുന്നത് പോലെ, അപ്പോഴാണ് ഒരു വ്യക്തി യോഗാവസ്ഥയിലാവുക. ഇന്ദ്രിയങ്ങൾ എപ്പോഴും പ്രവർത്തന നിരതമാണ്, വിശ്രമമില്ല ഇന്ദ്രിയങ്ങൾക്ക്. എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ ഭഗവത് സേവനത്തിൽ വിനിയോഗിക്കണം. അതിന് സാധിച്ചാലാണ് ആത്മീയ ആനന്ദം ഉണ്ടാവുക നമുക്ക്. അപ്പോഴാണ് ഈ ഭൗതിക ആനന്ദങ്ങളെയൊക്കെ അവഗണിക്കാൻ സാധിക്കുക. അതെല്ലാം തുച്ഛമാണെന്നപ്പോ നമുക്ക് മനസ്സിലാവും.
അടുത്ത ശ്ലോകം ഇതിന്റെ തുടർച്ചയാണ്. 63. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹം. അപ്പൊ ക്രോധം വരെ അവിടെ പറഞ്ഞു നിർത്തി അല്ലെ. ആസക്തി കാമമാവുന്നു, കാമം പിന്നെ ക്രോധമാവുന്നു. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാവുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് സർവനാശം പ്രാപിക്കും. അപ്പൊ ആദ്യം നമ്മള് എന്താക്കണ്ടേ? ആസക്തിയാണ് അല്ലെ. ഓരോ വിഷയങ്ങളോടുള്ള ഇന്ദ്രിയ ആസക്തി. അങ്ങനെ ആസക്തി പിന്നെ കാമമായിട്ട് മാറും. അത് നടന്നില്ലെങ്കിൽ പിന്നെ ക്രോധമാവും. ക്രോധത്തിൽ നിന്ന് സമ്മോഹം ഉണ്ടാവും അല്ലെ. കാര്യാകാര്യ വിവേകം ഇല്ല. പിന്നെ സമ്മോഹം എന്ന് പറഞ്ഞാല് എന്താണ് ചെയ്യണ്ടേ, എന്താ ചെയ്യരുതാത്തത്, ഏതാണ് ഇതില് ശരി തെറ്റ്, അതൊന്നും അറിയാത്തൊരവസ്ഥയിലേക്ക് വരും. ക്രോധം എന്നാ അങ്ങനെയാ അല്ലെ. സമ്മോഹം ഉണ്ടാവും, അതിൽ നിന്ന് ഓർമ്മപ്പിഴ ഉണ്ടാവും, പിന്നെ എല്ലാം മറക്കും, നല്ല കാര്യങ്ങളൊക്കെ മറക്കും. ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശമുണ്ടാവും. ബുദ്ധി തന്നെ നശിച്ചു പോകും. ബുദ്ധിനാശത്താല് വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കും. സർവനാശം. അപ്പോ കാമം ക്രോധമാവും, ക്രോധം സമ്മോഹമാവും, സമ്മോഹം ഓർമ്മപ്പിഴയാവും, ഓർമ്മപ്പിഴ ബുദ്ധിനാശത്തിലേക്കും സർവനാശത്തിലേക്കും ഒരു വ്യക്തിയെ എത്തിക്കും. അപ്പോ നമ്മള് ആഗ്രഹങ്ങൾ എങ്ങനെയാ ഉപേക്ഷിക്കുക? എല്ലാം അങ്ങോട്ട് ഉപേക്ഷിച്ച് സന്യാസി പോലെ ഇരിക്കാൻ പറ്റുമോ അല്ലേ? ഒരു ആൾക്ക് സാധാരണക്കാര് നമ്മൾ ശീലിച്ചു വന്നത് അങ്ങനെയാ. പക്ഷെ അതൊന്നും ത്യജിക്കാൻ പറയുന്നില്ല, നമ്മുടെ ആചാര്യൻ പറയുന്നില്ല. നല്ല നല്ല ഭോജ്യങ്ങള് നമുക്ക് ആഹാരം വേണം എന്നുണ്ടെങ്കിൽ പരിശുദ്ധമായിട്ട് തയ്യാറാക്കാം. എന്നിട്ട് അത് ഭഗവാനെ സമർപ്പിക്കുക നൈവേദ്യമായിട്ട്. ഭഗവാൻ സ്വീകരിച്ചതിന് ശേഷം നമുക്കത് എല്ലാം പ്രസാദമായിട്ട് എല്ലാവർക്കും കൊടുക്കാം അല്ലെ, എല്ലാവർക്കും കഴിക്കാം. അപ്പോ വിശിഷ്ട ഭോജ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം പ്രസാദമായിട്ട് കഴിക്കാം. അല്ലാതെ കൃത്രിമമായ പരിത്യാഗം കൊണ്ട് കാര്യമില്ല. എന്തിനേയും ആത്മീയവൽക്കരിക്കുക, അതാണ് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം. ഭഗവത് കൃപയുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തില് നമ്മുടെ ഉള്ളിലും ആത്മീയത ഉണരും. അല്ലാത്തവരുടെ കാര്യമാണ് ഇവിടെ പറയണേ. അവർക്ക് ആസക്തി കാമമാവും, കാമത്തിൽ നിന്ന് ക്രോധം, പിന്നെ സമ്മോഹം, പിന്നെ ഓർമ്മപ്പിഴ, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം, സർവനാശം. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെയില്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാവും. എന്തുണ്ടെങ്കിലും ഇപ്പൊ ശ്രീലപ്രഭുപാദ് അന്ന് എന്താ ഉണ്ടായിരുന്നേ? അന്ന് ഓരോ മൈക്രോഫോൺ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ മാത്രമേ, ചെറിയ ഇലക്ട്രോണിക് അപ്ലയൻസസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും അദ്ദേഹം റെക്കോർഡ് ചെയ്യാനും അത് ഒക്കെ ഭഗവത് കാര്യങ്ങൾക്ക് തന്നെ വിനിയോഗിച്ചു. ഇപ്പോഴും നമ്മള് മോഡേൺ ടെക്നോളജി ഒക്കെ ഉള്ള യുഗത്തിലാണ് നമ്മൾ ജീവിക്കണേ അല്ലേ. ഇപ്പോഴും നമ്മുടെ ഈ സൗകര്യമുള്ള നമ്മുടെ ലാപ്ടോപ്പും അതുപോലെ നമ്മുടെ മൊബൈൽ ഫോണൊക്കെ നമ്മള് ഓരോ എന്താ പറയാ ഇന്റർനെറ്റ് സർഫിങ് അല്ലെ, സോഷ്യൽ മീഡിയ യൂസേജിനൊന്നും സമയം ചെലവാക്കാതെ നമ്മൾ അത് ആത്മീയവൽക്കരിക്കുക അല്ലെ. മറ്റേ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാന് കാണാനൊക്കെ അത് ഉപയോഗിക്കാം നമുക്ക്. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് പ്രസാദം കൈക്കൊള്ളുന്നു. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദമുണ്ണുന്നു. ഹരേ കൃഷ്ണ. 64. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയേശ്വരൻ ആത്മവശ്യർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. രാഗം എന്ന് വെച്ചാൽ ഓരോന്നിനോടുള്ള അറ്റാച്ച്മെന്റ്. ദ്വേഷം നമുക്കറിയാം. അതിൽ നിന്നൊക്കെ ഒന്നിനോടും ആഗ്രഹവും വേണ്ട, എന്നാ വെറുപ്പും വേണ്ട. അങ്ങനെ വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യവും ലഭിക്കും. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈഷയിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. ഒരാള് ലൗകികനെ പോലെ പ്രവർത്തിക്കുമെങ്കിലും മനസ്സുകൊണ്ട് ഡിറ്റാച്ച്ഡ് ആണ് ആ ആള്. അറ്റാച്ച്മെന്റ് ഒന്നും ഉണ്ടാവില്ല. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട് അല്ലെ. നമ്മള് ഭഗവത് സേവനമായിട്ട് ചെയ്യുമ്പോൾ എല്ലാത്തിലും ഭഗവാന്റെ ഒരു കൺട്രോൾ ഉണ്ടാവും, ഒരു കൈ ഉണ്ടാവും.
അപ്പൊ അത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമാണ് അങ്ങനെയുള്ള ഭക്തൻ പ്രവർത്തിക്കുക. ഭക്തന് കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. 65 പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യശു ബുദ്ധി പര്യവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. ഇപ്പൊ ഈ ഭഗവാനില് ഉറച്ച മനസ്സുണ്ടായിട്ടുള്ള ആൾക്ക് സദാ തൃപ്തനായിരിക്കും ആൾക്ക് പിന്നെ ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങളൊന്നും ബാധിക്കില്ല. അങ്ങനെ സംതൃപ്തമായുള്ള ആ ഒരു അവബോധത്തില് മനസ്സിങ്ങനെ ചിത്തമടങ്ങും. മനസ്സൊക്കെ ഇങ്ങനെ സമചിത്തത കൈവരിച്ച് അങ്ങനെ ആൾ സ്ഥിരപ്രതിഷ്ഠ നേടും. 66 നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. അശാന്തസ്യ കുതസുഖം. അശാന്തന് എവിടുന്ന സുഖം ഉണ്ടാവുക? പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? അപ്പോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല എന്ന്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ ഭഗവാൻ ഉണ്ടാവണം, അല്ലേ? എല്ലാം ഭഗവാനും ഞാനും കൂടി എല്ലാം ചെയ്തു എന്നുള്ള ഭാവം, ഭഗവാന്റെ കൃപ കൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഭാവനയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനം ഉണ്ടെങ്കിലേ സുഖം ഉണ്ടാവുള്ളൂ. കൃഷ്ണാവബോധമില്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപോയജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്ക് ശരിക്കും സമാധാനം ലഭിക്കൂ. ഇപ്പോ തപോയജ്ഞാദികളുടെ എല്ലാം എൻജോയർ ഭഗവാനാണ്. എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ ഉടമ ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും ഭഗവാൻ ഒരാൾ മാത്രാണ് എന്നറിയുന്നവർക്ക് ഭഗവാനിൽ മനസ്സൂന്നാനും സമാധാനത്തോടെ ജീവിക്കാനും സാധിക്കുന്നു. 67 ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനു വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംഭസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റെന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. കാറ്റുള്ള വെള്ളത്തില് ഒരു തോണിയുണ്ട് വിചാരിക്കുക. അതിങ്ങനെ കൊടുങ്കാറ്റിന്റെ ഒപ്പം പോവും, അല്ലേ? ആടി ഉലയും, അങ്ങനെ പോകും. അതുപോലെ ഈ വെള്ളത്തിൽ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങള് അതിലോ ഏതെങ്കിലും ഒന്നില് മനസ്സ് കേന്ദ്രീകരിക്കുക. അപ്പോഴാണ് മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചഴിച്ചു കൊണ്ടുപോണത്. ചിലപ്പോ കേൾക്കാനാവും, ഏതെങ്കിലും കേൾക്കണമെന്നാവും ആഗ്രഹം. ചിലപ്പോൾ എന്തെങ്കിലും മോശം കാര്യങ്ങൾ കാണണമെന്നാവും ആഗ്രഹം. അങ്ങനെ ബുദ്ധിയെ അത് വലിച്ചഴച്ചു കൊണ്ടുപോകും. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസ്സംയമനത്തിനുള്ള ശരിയായ മാർഗം. ഉദാഹരണം അംബരീഷ് മഹാരാജാവ്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങള് പവർഫുള്ളാണ് പറഞ്ഞു. അപ്പൊ അതിനെ ഇങ്ങനെ പിടിച്ചു കെട്ടാനൊന്നും സാധിക്കില്ല. അപ്പൊ അതിനെ ഈ ഭഗവാനിലേക്ക് ശ്രദ്ധ കൊണ്ടുവരണം, അല്ലെ? ഭഗവാനില് പ്രവർത്തന നിരതമാക്കണം ഓരോ ഇന്ദ്രിയങ്ങളെയും. അപ്പോഴും മാത്രമാണ് അതിനെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഭഗവാനാണ് ഏതൊന്നിന്റെയും ഉടമയും ആസ്വാദകനും എന്നറിയാം. അപ്പൊ നിർബന്ധപൂർവം ഇന്ദ്രിയങ്ങളെ അടക്കാനാവില്ല. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. 68 തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഒന്നുകൂടെ പറയണോ? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആള് സ്ഥിതപ്രജ്ഞൻ. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം, അല്ലെ? എൻ്റെ ഉള്ളിലുള്ള ഈശ്വരൻ എനിക്ക് സുരക്ഷിതത്വം നൽകുമെന്നുള്ള ഉറപ്പ്, അത് നമ്മുടെ എല്ലാ വ്യാകുലതകളെയും അകറ്റും. ഇതാണ് വ്യവസായാത്മിക ബുദ്ധി. ഭഗവാൻ ഇവിടെ ഒരു വേർഡ് നമുക്ക് പരിചയപ്പെടുത്തി, അല്ലെ? ഇപ്പൊ കൃഷ്ണാവബോധം ഇല്ല എന്നുണ്ടെങ്കിൽ മനസ്സിനൊരു അന്തിമ ലക്ഷ്യം ഉണ്ടാവില്ല. മനസ്സെപ്പോഴും അസ്വസ്ഥമായിരിക്കും. അത് കാരണം
അപ്പോ പരിശീലനം കൊണ്ട് ഒരാൾ ഇന്ദ്രിയ നിയന്ത്രണം നേടണം എന്നാണ്. മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല ഇന്ദ്രിയങ്ങളെ. ഭഗവത് സേവന നിരതമാക്കുക തന്നെ വേണം. കൃഷ്ണാവബോധം കൊണ്ട് ഒരു വ്യക്തി സ്ഥിതപ്രജ്ഞനാവുള്ളൂ. അതിന് വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ പരിശീലിക്കേണ്ട ഒരു കലയാണ് ഇന്ദ്രിയ നിയന്ത്രണം. ആർട്ട് ഓഫ് ലിവിങ് ആണ്. അങ്ങനെ അറിയുന്ന ഒരു സാധകനാണ് മുക്തിക്ക് യോഗ്യനായിട്ടുള്ളത്. വിഷയചിന്ത പോലും നമ്മൾ ഒഴിവാക്കണം. ബാഹ്യമായ ഇന്ദ്രിയ നിഗ്രഹം കൊണ്ടൊന്നും പ്രയോജനമില്ല. ഞാൻ ഇനി ആ മോശം കാര്യങ്ങളൊന്നും കാണില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചു എന്ന് വെച്ചിട്ട് കാര്യമില്ല. മനസ്സിൽ അതൊക്കെ ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലേ കാര്യമില്ല. അപ്പോ അന്തരംഗത്തിൽ നിന്നാണ് നമുക്ക് അതിനോട് വിദ്വേഷം വരേണ്ടത്, വേണ്ട എന്നുള്ള തീരുമാനം വരേണ്ടത്. അതല്ലാതെ പുറമേക്ക് ഉണ്ടായിട്ട് കാര്യമില്ല. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനാവൂ. 69 യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനെ. സർവ്വജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. ഇതൊരു കടങ്കഥ പോലെയുള്ള ശ്ലോക. അപ്പൊ ഇത് പറയണത് എന്താ? എല്ലാ ജീവികൾക്കും രാത്രിയാണ് വിചാരിക്കുക. എന്ന് വെച്ചാൽ ലൗകികരായവർക്കൊക്കെ അവര് രാത്രി അവര് ആജ്ഞാനം അല്ലെങ്കിൽ നിദ്രയിൽ ഇരിക്കണ വേളയില് ആത്മസംയമനം കൈവരിച്ച ആളോ ഉണർന്നിരിക്കും. അയാളുടെ ഉള്ളിൽ എപ്പോഴും പ്രകാശമായിരിക്കും. ഏവരും ഉണർന്നിരിക്കുമ്പോ എന്ന് പറഞ്ഞ എല്ലാവരും പ്രവർത്തന നിരതരായിട്ട് ഇരിക്കണ വേളയില് അന്തർമുഖനായിട്ടുള്ള മുനി എന്താ ചെയ്യാ? ആത്മസ്ഥിതനായിട്ടിരിക്കും അല്ലേ? അവര് ഒരു ബഹളത്തിലും ഇടപെടാൻ പോവില്ല. ആത്മസ്ഥിതനായിട്ട് ഇരിക്കാൻ സാധിക്കും. ബുദ്ധിമാന്മാർ രണ്ടു വിധമുണ്ട്. വിഷയസുഖപൂർത്തിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവരും അന്തർമുഖരായി ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവരും. ചില പേര് 90% പേരും എന്താ ചെയ്യണേ? വിഷയസുഖപൂർത്തിക്ക് വേണ്ടിയിട്ട് ഭൗതിക പ്രവർത്തനങ്ങളിൽ എല്ലാ ബുദ്ധിയും ശക്തിയും എല്ലാം ഉപയോഗിക്കും. എന്നാൽ ഒരു യോഗി, സ്ഥിതപ്രജ്ഞനായിട്ടുള്ള അല്ലെങ്കിൽ ജ്ഞാനിയായിട്ടുള്ള വ്യക്തി എന്താ ചെയ്യാ? അന്തർമുഖനായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കും അല്ലെ? ആ ഭഗവാനെ ലഭിക്കാൻ വേണ്ടിയിട്ട് അന്തർദൃഷ്ടിയായ ഋഷി ഭൗതിക കർമ്മികളുടെ ഈ രാവിൽ ഉണർന്നിരിക്കുന്നു. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. അങ്ങനെ ആത്മീയമായിട്ട് പുരോഗതി നേടാൻ വേണ്ടിയിട്ട് രാവിലെ ഉണർന്നിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പകലാവുമ്പോ ഈ ജ്ഞാനിക്ക് രാത്രിയാണ് എന്നൊക്കെ പറയണത്. ആത്മീയ സംസ്കാരത്തിന്റെ മുന്നേറ്റത്തില് അദ്ദേഹം പരിശ്രമിക്കും. എന്നിട്ടോ അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം അനുഭവിക്കും. 70 ആപൂര്യമാണമചല പ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടിരിക്കൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പോ ഈ നദികളൊക്കെ ഇങ്ങനെ സമുദ്രത്തിലേക്ക് ഇങ്ങനെ ഒഴുകി ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു ഉൾക്ഷോഭവും ഇല്ല അല്ലെ? സമുദ്രത്തിന്റെ ഉള്ള് വളരെ കാം ആൻഡ് ക്വയറ്റ് ആണ്. അതേപോലെ നിരന്തരം ഇങ്ങനെ വിചാരങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകി വരും നമ്മുടെ ഉള്ളിലേക്കും. അതിലൊന്നും നമ്മൾ പ്രക്ഷുബ്ധരാകാതെ ഇരിക്കണം. അങ്ങനെയുള്ള മനുഷ്യനാണ് ശാന്തി ലഭിക്കുള്ളൂ. അല്ലാതെ ഓരോ വരുന്ന ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവന് യാതൊരു ശാന്തിയും ലഭിക്കില്ല. കൃഷ്ണാവബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ് അയാൾ, സദാ പരിപൂർണനാണ്. കൃഷ്ണാവബോധത്തിൽ വന്നവർക്ക് പിന്നെ മറ്റാഗ്രഹങ്ങളില്ല. ഭഗവാനെ മാത്രമാണ് ആഗ്രഹം. 71 വിഹായ കാമാന്യ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹംകാര സശാന്തിമധിഗച്ഛതി. എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം അവകാശബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി പ്രവർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. വിഷയസുഖങ്ങളിൽ നിന്നൊക്കെ മുക്തനാവണം. അതുപോലെ ഇവിടെയുള്ള ഒന്നും എന്റേതല്ല, എല്ലാം ഭഗവാന്റേതാണ് അല്ലെ? ഉടമസ്ഥാവകാശം ഭഗവാനാണ് എല്ലാത്തിന്റെയും. എന്റെ ശരീരത്തിന്റെ പോലും ഉടമസ്ഥാവകാശം ഭഗവാനുള്ളതാണ്.
അങ്ങനെ ഒന്നിലും അറ്റാച്ച്ഡ് ആവാതെ പ്രവർത്തിക്കുന്നവന് മാത്രമാണ് പ്രശാന്ത അവസ്ഥ കൈവരിക്കാൻ പറ്റുള്ളൂ. കൃഷ്ണാവബോധവാനാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തിയാണ്. യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസനാണെന്ന നില അറിയണം. ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടരുത്. ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്നറിയണം. 72 ഏഷാ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേബി ബ്രഹ്മനിർവാണം ഋച്ഛതി. ബ്രഹ്മനിർവാണം പൂകണത് ആരാണ് എന്നാണ്. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദം ആണിത്. ഏതാ പദം? ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള പദം. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. ഏതൊന്നാണ് നമ്മുടെ പരമലക്ഷ്യം? ഭഗവാനാണ് അല്ലെ? അവിടെ എത്തിയാൽ മാത്രമാണ് നമ്മുടെ വിഭ്രാന്തി ഒഴിയുള്ളൂ. ആത്മീയവും ദൈവികവുമായ പദം, ആ മാർഗം അത് തന്നെയാണ്. ഇവിടെ നിലയുറപ്പിച്ചാല് ഉറപ്പിച്ചു നിൽക്കണം, ചഞ്ചലപ്പെടരുത്. അപ്പൊ മരണവേളയിലും ഇതേ സ്ഥിതി തന്നെ തുടരാൻ പറ്റും. അങ്ങനെ ഭഗവത് ധാമത്തിലേക്കും എത്താൻ പറ്റും. കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. ഖട്വാംഗ മഹാരാജാവ് നിമിഷങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി, അല്ലെ? അദ്ദേഹം ആത്മസാക്ഷാത്കാരത്തിലെത്തി. ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ ഈ 2-ാം അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇന്ദ്രിയ നിയന്ത്രണത്തെ പറ്റിയിട്ട് ഒരു ഇൻസിഡന്റ് ഞാൻ പറഞ്ഞു, ഇവിടെ ക്ലാസ്സിൽ പറഞ്ഞു എന്നറിയില്ല. ഗാന്ധാരിയുടെ കാര്യം പറഞ്ഞിരുന്നോ? ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ ഒരു ഇന്ദ്രിയത്തിനെ നമ്മൾ നിയന്ത്രിച്ച ആണ് വെച്ചാൽ തന്നെ അതിയായ ശക്തിയാ നമുക്ക് ലഭിക്കുക. ഉദാഹരണം ഗാന്ധാരിയെ നമുക്ക് നോക്കാം. ഗാന്ധാരി ഉജ്ജ്വല കഥാപാത്രമാണ് മഹാഭാരതത്തിലെ. വിവാഹത്തിന് മുമ്പ് തന്നെ കണ്ണുകൾ അടച്ചു കെട്ടി. എന്തിനാ? പ്രതിശ്രുത വരൻ അന്ധനാ എന്നറിഞ്ഞപ്പോ. അങ്ങനെ ഇവിടം വരെ ജീവിച്ചു വന്നു. ഇപ്പൊ യുദ്ധത്തില് ദുര്യോധനൻ തോൽക്കാരായ ഘട്ടം വരെയാണ്. അപ്പൊ വൈകിട്ട് അമ്മയെ കാണാൻ വരും എന്നും. യുദ്ധം കഴിഞ്ഞ് രാവിലെ യുദ്ധത്തിന് പോകും, വൈകിട്ട് അമ്മയുടെ അടുത്ത് വരും. അപ്പൊ അമ്മ പറഞ്ഞു, മോനെ, നീ എന്റെ മുമ്പില് പൂർണ്ണ നഗ്നനായിട്ട് വരിക. ഞാൻ എന്റെ കണ്ണിന്റെ കെട്ടഴിച്ച് മുഴുവൻ ബലവും നിന്റെ ശരീരത്തിലേക്ക് ആവാഹിക്കാം. പിന്നെ നിന്നെ വധിക്കാൻ ഒരാൾക്കും ആവില്ല എന്ന് ഗാന്ധാരി പറയാണ്. ശരി, പറഞ്ഞിട്ട് പോവാണ്. പിറ്റേന്ന് രാവിലെ തന്നെ ദുര്യോധനൻ വരികയാണ്. കൃഷ്ണന് എല്ലാം അറിയാം അല്ലേ? എല്ലാ സൂത്രങ്ങളും അറിയാം. അപ്പൊ കൃഷ്ണൻ മുന്നില് വന്നു. എന്താ ദുര്യോധന ഈ രൂപത്തില്? അപ്പൊ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു, ആ അമ്മ, നീ മകനൊക്കെ തന്നെ ശരി, പക്ഷെ എന്നാലും നീ ഒരു പുരുഷനല്ലേ? അമ്മയുടെ മുമ്പില് മോശം. ഒരു ഇല കൊണ്ടെങ്കിലും നിന്റെ നഗ്നത മറയ്ക്കൂ എന്ന് പറയാണ് കൃഷ്ണൻ. ആ ശരിയാണല്ലോ എന്ന് ദുര്യോധനനും. അങ്ങനെ ഗാന്ധാരി കണ്ണു തുറന്നു. ശരീരമാകെ, ദുര്യോധനന്റെ ശരീരമാകെ ആ കണ്ണുകൾ ഓടിച്ചു. പറഞ്ഞു, ദുര്യോധന, നീ ഇല വെച്ച് മറച്ച ആ ഭാഗമുണ്ടല്ലോ, അത് ദുർബലമായേക്കാം. ബാക്കി ഭാഗമെല്ലാം വജ്രം പോലെ ബലപ്പെട്ടു. ഭീമൻ തുടഭാഗം തകർത്താണ് ആ ദുര്യോധനനെ വധിക്കുന്നത്. അപ്പൊ അതാണ്, ഒരു ഇന്ദ്രിയം നമ്മൾ നിയന്ത്രിച്ചാൽ പോലും നമ്മളില് വളരെ ശക്തിയാണ്, ഊർജമാണ് സംഭരിക്കപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളും നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചാലോ എത്ര ശക്തി ഉണ്ടാവും അല്ലെ? നമുക്ക് എത്ര പവർ കിട്ടും? അതാണ് നമ്മൾ അറിയേണ്ടത്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ആ, ചോദിക്കൂ, ചോദിച്ചോളൂ. ത്രിവിധ ക്ലേശങ്ങൾ ഒന്നുകൂടി പറയോ? ആ, ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം. ആധ്യാത്മികം എന്തായിരുന്നു? ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സും ശരീരം കൊണ്ടുണ്ടാവുന്ന ക്ലേശങ്ങള്, നമ്മളുടെ ആദിവ്യാധികള്, മെന്റൽ ടെൻഷൻ, പ്രഷർ, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? ഹൈപ്പർ ടെൻഷന് സ്വയം ഉണ്ടാവണം. നമ്മുടെ ശരീര മനസ്സുകൊണ്ട് ഉണ്ടാവണ ക്ലേശങ്ങള് ആധ്യാത്മികം. ആധിഭൗതികം എന്ന് പറഞ്ഞാല് ഈ പുറമേയുള്ള
ശക്തികളെ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നത്. അത് മൃഗമാവാം, മനുഷ്യനാവാം, വൈറസുകളാവാം, അല്ലെ? ഇപ്പോ നമുക്ക് പാൻഡമിക് കോവിഡ് വന്നു. അതൊക്കെ ഒരു ആധ്യാത്മികത്തിൽ വരുത്താം. ആദി ഭൗതികത്തിൽ പെടുത്താം. മറ്റുള്ളവരിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്നൊക്കെ ഉള്ളത് ആദി ഭൗതികം. ആദി ദൈവികം എന്ന് പറയണത് ഓരോ ഡിസാസ്റ്റേഴ്സ്, ഇപ്പൊ ഭൂമി കുലുക്കണ്ടായി, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, അല്ലെ? സുനാമി വന്നു, കൊടുങ്കാറ്റ് വന്നു, അങ്ങനെയൊക്കെ. ഹരേ കൃഷ്ണ. പിന്നെ വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ആ പറയൂ. ഹരേ കൃഷ്ണ. നല്ല ആ. ക്ലാസ്സാ മാതാജി. ഇത് കേൾക്കാൻ തന്നെ മഹാഭാഗ്യാണ്. അതിലെത്തിച്ചേർന്നും തുടർന്ന് കേൾക്കാനുള്ളത് കിട്ടിയ മതി മാതാജി. അത് പ്രഭുപാദം നമുക്ക് തന്നെ ഒരു അനുഗ്രഹമാണിത്. മറ്റേ കൃഷ്ണൻ എന്താണ്, ഭഗവാൻ എന്താന്നുള്ള ഒരറിവും കിട്ടൂല. സകല ദേവീദേവന്മാരെ പോലെ ഒരാളായി തന്നെ കണക്കാക്കുള്ളൂ. പക്ഷെ പ്രഭുപാദം നമുക്ക് ഈ ശിക്ഷാ ഗുരുമാരെ വെച്ചതുകൊണ്ട് അത് കേൾക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിണ്ട്. ഹരേ കൃഷ്ണ നാമം ജപിക്കാനും ഈ ഭഗവത്ഗീത ഭാഗവതം എന്നൊക്കെ പറഞ്ഞ എന്താന്ന് തന്നെ അറിയില്ലേ. ഇപ്പോഴാണ് മാതാജി ഇങ്ങനെ അറിഞ്ഞു വരുന്നത്. ഇത് ഒന്നും അറിയില്ല, കൃഷ്ണാപബോധം എന്താന്ന് അറിയില്ല. എന്നാലും ഭഗവാൻ കൃഷ്ണൻ എന്താണ് നമ്മളെ എപ്പോഴും സ്വയം രക്ഷിക്കാൻ കൂടണ്ട്. നമ്മളെ ഗുരു ആ ശിക്ഷാ ഗുരുമാരെ വെച്ചതുകൊണ്ട് നമുക്ക് ആ ഗുരുവിന്റെ അനുഗ്രഹം കിട്ടാനുള്ളൊരു വഴി കിട്ടിയാൽ മതി മാതാജി. അതാണ് വേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ എല്ലാവർക്കും ഗുരുകൃപ തന്നെ വേണം. അതുപോലെ ഭഗവാന്റെ കൃപ, നമ്മുടെ ഗുരുക്കന്മാരുടെ കൃപ എല്ലാവർക്കും വേണം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വേണം, ഒരാൾക്കായിട്ടല്ല. അപ്പൊ ശിക്ഷാഗുരുമാര് ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ വാരി വെതറി തരണ്ട്. സൂര്യകിരണങ്ങൾ പോലെ തന്നെയാണ് ശിക്ഷാഗുരുമാര്. സൂര്യൻ നമ്മള് പ്രഭുപാതയാണെങ്കിലും കിരണങ്ങളാണ് നിങ്ങളൊക്കെ. എപ്പോഴും ആ പാദനമസ്കാരമുണ്ടല്ലോ മാതാജി. ഹരേ കൃഷ്ണ. ഹരി ബോൽ. സാരപ്പണ. ഹരേ കൃഷ്ണ. മനസ്സിലാവുണ്ടെന്ന് അറിയണത് തന്നെ ഒരു ഭഗവാന്റെ കാരുണ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാൻ എന്താണ്, എങ്ങനെയാന്നുള്ളതും പ്രഭുപാദ എന്താന്നും ഗുരുവിനെ നമ്മളെങ്ങനെ അതൊക്കെ പഠിക്കാനുള്ള ഒരു നമ്മളെ നല്ല പോലെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒന്നാണത് മാതാജി. എന്തോ ഒരു ജന്മപുണ്യം എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ കിട്ടിയത് എന്നൊന്നും പറയാൻ പറ്റൂല മാതാജി. അത്രയ്ക്ക് അനുഭവിച്ച് നമ്മൾ ഇതിൽ എത്തുമ്പോഴാണ് നമുക്കൊരു ശ്വാസം കിട്ടിയ മാതിരി ഉണ്ട്. ഇതിലിപ്പോ ഒന്നും അറിയില്ല, എന്നാലും നമുക്ക് ഒരു ശ്വാസം കിട്ടുമ്പോൾ നടുക്കടലിൽ നിന്ന് നമുക്ക് ഒരു പുൽക്കടി കിട്ടിയ മാതിരിയുള്ള ഒരു സന്തോഷം കിട്ടേണ്ടത്. അനേകം ജന്മം കഴിഞ്ഞിട്ടാണ്, പരിഭാഗം വന്നിട്ടാണ് മാതാജി ഇവിടം വരെയെങ്കിലും എത്താൻ, ഭഗവത്ഗീത ഒന്ന് തൊടാനെങ്കിലും ഒരു വരിയെങ്കിലും നമുക്ക് പഠിക്കാൻ സാധിക്കണത്. അനേക ജന്മത്തെ പുണ്യ ഫലം കൊണ്ടാ. അല്ലാത്തവര് എത്രയോ കോടി പേരുണ്ട്, അല്ലെ? ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്സവം വന്നു. എത്രയോ ലക്ഷക്കണക്കിന് പേരാ അവിടെ കൂടി വരുന്നത്. അവര് അവിടെ അനൗൺസ്മെന്റ് വരും, ഭക്തജനങ്ങളെ എന്നൊക്കെ പറഞ്ഞു. ആരാണ് ഈ ഭക്തജനങ്ങള്? ഒരാളോട് പോലും ചോദിച്ചാൽ ഒരു ശതമാനം പേർക്ക് പോലും അറിയും ശ്രീമദ് ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിരിക്കണേ, ശ്രീമദ് ഭാഗവതത്തിൽ എന്താ ഉള്ളത് ചോദിച്ചാൽ ഈ ഭക്തജനങ്ങളെ എന്ന് പറയുന്ന ആർക്കെങ്കിലും ഒന്ന് പറയാൻ സാധിക്കോ? എല്ലാവരും ഭക്തജനങ്ങളാണ് എന്നാ പറയല്. ഭക്തജനങ്ങളെ എപ്പോഴാവുക? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് നമുക്ക് ഉണ്ടാവണം, അല്ലേ? ആരാണ് ഭഗവാൻ? നമ്മൾ ആരാണ്? നമ്മുടെ സ്വരൂപം എന്താണ് ഭഗവാന്റെ മുമ്പില്? ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്, അല്ലേ? ആ രൂപത്തിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് മുഴുവൻ മനസ്സിലാക്കണം. അതാണ് ഭഗവത്ഗീതയിലൂടെ എല്ലാം നമുക്ക് 18 അധ്യായങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഹരേ കൃഷ്ണ മാതാജി. ഒന്നും വിവരമില്ല, പക്ഷെ ഈ ഭഗവത്ഗീത വായിക്കാനോ കേൾക്കാനോ ഒന്നും ഭാഗ്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചതാണ്. ഒന്നും ഭഗവത്ഗീത എന്ന് പറഞ്ഞെനിക്ക് ഇഷ്ടേന്, പക്ഷെ ഇതിലേക്ക് എത്തിപ്പെടാനോ മറ്റേ ഭഗവത്ഗീത കുറ്റം പറയില്ല. പക്ഷെ ഇമ്പളെ കൃഷ്ണാപബോധം ഈ ഭഗവത്ഗീത യഥാരൂപത്തിലാണ് ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് മാതാജി. മറ്റതിലൊന്നും അത്രയ്ക്കില്ല. നമ്മളെ ശിക്ഷാഗുരുമാരും ഉള്ളതുകൊണ്ടാണ് അത്. ഹരേ കൃഷ്ണ. സാരപ്പണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറയൂ. കൃഷ്ണ മാതാജി.
പറയൂ. ഹരേ കൃഷ്ണ മാതാജി. പറയൂ മാധു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടോ? ഇല്ലെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലേ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കൂ. ഇന്നലെ പറഞ്ഞു വെച്ചതിന്റെ തുടർച്ചയായിട്ടുള്ളത് നോക്കിക്കോളൂ. എഴുതിയൊരു വായിക്കൂ. ഒരാൾ സ്ഥിതപ്രജ്ഞനാകുന്നത് എപ്പോഴാണ്? എപ്പോഴാ? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും നിയന്ത്രിച്ചു കഴിയുമ്പോൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അത് മതിയോ മാതാജി? അത് വേറെ എന്തോ ഉണ്ടല്ലോ അതില്. വേറെ ആരും മാറി എഴുതിണ്ടോ? മനസ്സിൽ സങ്കല്പിക്കുന്ന നാനാവിധ ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിച്ച് മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനായിത്തീരുന്നു. അതാണ് നമ്മുടെ ഉദാഹരണം. ആ സെന്റൻസ് നമ്മുടെ ഉള്ളത് തന്നെ എഴുതാൻ പറ്റുകയാണെങ്കിൽ നല്ലതാ. ആമ അവയവങ്ങളെ ഉൾവലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാൻ കഴിയണം. അതെ, മലക്കുണ്ട്. ശരിയായിട്ടുള്ള നിയന്ത്രിക്കാൻ ശ്രമിക്കും. മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടും. പലതുണ്ട്. ഇപ്പൊ വിഷയങ്ങളോടുള്ള താല്പര്യം അവസാനിപ്പിക്കുക, എന്നിട്ട് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാക്കിയിട്ട് അല്ലെ ഈ ഉന്നതമായ ആ സ്ഥിതിയിലേക്ക്, ദിവ്യ അവബോധത്തിലേക്ക് എത്തുക. അങ്ങനെയുള്ള ആളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം എന്ന് പറയുന്നുണ്ട്. ഇന്ദ്രിയങ്ങളെ മനുഷ്യപ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിനെ അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാൻ എന്നും വിശ്വാസിനെ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനാവാൻ എന്ന് വിളിക്കുന്നു, ആയവൻ എന്ന് വിളിക്കുന്നു. അത് എഴുതാവോ മാതാജി? എഴുതാം. 56-ാമത്തെ ശ്ലോകം എഴുതാമല്ലോ. ത്രിവിധ അത് 68-ലെ ഭാവാർത്ഥത്തിൽ ലാസ്റ്റ് കിടക്കുന്ന അത് ഞാൻ പറഞ്ഞു. അതെ, ഇതും എഴുതാം. 56 എഴുതാം. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും സുഖത്തിൽ അമിതമായി സന്തോഷിക്കരുത്. ആസക്തി ഭയം ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. 55, 56 അതുപോലെ തന്നെയാ. സ്ഥിതപ്രജ്ഞന്റെ വിവരണോ. അതെ, കൊറേ ശ്ലോകത്തിൽ ഭഗവാൻ തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അത് ഏതെഴുതിയാലും പോരായ മാതാജി? ശരി. ഉത്തമ വേദാന്തി ആരാണെന്നുള്ളത് കിട്ടിയില്ലല്ലോ മാതാജി. ഏതാ ഉത്തമനായ വേദാന്തി ആരാണ്? അതന്നെയാണ് സ്ഥിതപ്രജ്ഞന്റെ സ്ഥിതപ്രജ്ഞ, ജ്ഞാനി, പരമഭക്തൻ, അങ്ങനെ പല പല പേരുകൾ പറയണതാ. നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. അങ്ങനെ എത്രാമത്തെ ശ്ലോകം മാതാജി? എത്രാമത്തെ ശ്ലോകം മാതാജി അത്? 19-ാമത്തെ ചോദ്യം. 19. ക്വസ്റ്റ്യൻ 19. ശ്ലോകം ഏത്? ശ്ലോകം 46 ആണെന്ന് തോന്നുന്നു. 46. ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. ഭഗവൻ നാമജപത്തിൽ ആനന്ദം കണ്ടെത്തുന്നവനാണ് ഉത്തമനായ വേദാന്തി. അടുത്തത് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. അൺമ്യൂട്ട് ചെയ്ത് പറയൂ. ആരാ പറയണേ? അൺമ്യൂട്ട് ആക്കിയിട്ട് പറയൂ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാം? എന്താ ഉണ്ടാവുക? അതിൽ ആസക്തി ഉണ്ടാവും. ആസക്തി പിന്നെ
ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകും. ആ ക്രോധത്തിൽ നിന്ന് സമോഹം. പിന്നെ മറ്റേ 63-ാമത്തെ ശ്ലോകം അതിന്റെ കണ്ടിന്യൂവേഷനാ. ക്രോധത്തിൽ നിന്ന് സമോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീഴുന്നു. സർവനാശം ഉണ്ടാവും. അതന്നെ. അടുത്തത് തീർന്നല്ലോ. തീർന്നു. 23 വരെ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ത്രിവിധ ക്ലേശങ്ങൾ പറഞ്ഞല്ല. ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ആധ്യാത്മിക ക്ലേശം, ആദി ഭൗതിക ക്ലേശം, ആദി ദൈവിക ക്ലേശം. കഴിഞ്ഞ ദിവസത്തെ ഒരു ക്വസ്റ്റ്യനില് അർജുനൻ യുദ്ധം ചെയ്യുന്നതുകൊണ്ടല്ല, മറിച്ച് യുദ്ധം ചെയ്യാതിരുന്നാലാണ് നരകം പോകേണ്ടത് എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? ആക്ച്വലി നരകം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഈ ഭഗവത്ഗീതയിൽ എന്തായിട്ടാണ് പറയുന്നത്? നമ്മള് ദേഹം ഉപേക്ഷിച്ച് ദേഹി മറ്റൊരു ആത്മാവിൽ പ്രവേശിക്കുന്നു എന്നാണല്ലോ പഠിക്കുന്നത്. ഈ നരകം എന്നുള്ളത് എപ്പോഴാണ്, എവിടെയാണ്? അതൊക്കെ നമ്മുടെ ഇനി പഠിക്കാൻ പോകുന്ന ഇതിൽ വരുന്നുണ്ട്. കാരണം ഈ മറ്റൊരു ശരീരം കിട്ടാത്ത പോലും അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അത്രയും നീചമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നരകലോകങ്ങളിൽ പോയി പതിക്കും. നമ്മൾ അധപ്പതിക്കും, വളരെയധികം അധപ്പതിച്ചു പോകുന്ന സ്റ്റേജ് വരും. ഒരു ശരീരം കിട്ടാന്, ഇപ്പൊ പട്ടിയുടെയോ പന്നിയുടെയോ പോലും ശരീരം കിട്ടാൻ പോലും അർഹതയില്ലാത്ത വിധം നമ്മൾ അധപ്പതിച്ചു പോകുന്ന വേള, അപ്പോഴാണ് നരകത്തിൽ പോയി പതിക്കണത്. ഇനി പതിക്കണതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഇനി പഠിക്കാനുണ്ട്. വ്യക്തായോ? സ്വർഗവും വേറെ ഉണ്ടോ? അതോ നമ്മൾ ഒന്നില്ലെങ്കിൽ സ്വർഗം ഉണ്ടല്ലോ, സ്വർഗപ്രാപ്തി ഉണ്ടല്ലോ. സ്വർഗപ്രാപ്തി കിട്ടും. പുണ്യകർമ്മങ്ങള് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ വേദങ്ങളിലുള്ള കർമ്മകാന്ഡം എന്ന, വേദങ്ങളിൽ 3 കാണ്ഡങ്ങളുണ്ട്. കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം. അതിൽ കർമ്മകാന്ഡത്തിൽ പറയണത് ഇങ്ങനെയാണ്: ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്തിട്ട് നമുക്ക് ശ്രേയസ്, ഐശ്വര്യം, സ്വർഗപ്രാപ്തി, മറ്റു നേട്ടങ്ങള്, പുത്രകാമേഷ്ടി ചെയ്താൽ പുത്രനുണ്ടാവുക, അങ്ങനെയുള്ള രൂപത്തില്. അപ്പൊ അതില് സ്വർഗപ്രാപ്തിക്കായിട്ടുള്ള യജ്ഞം, യാഗം ഒക്കെ പറയുന്നുണ്ട്. സ്വർഗം ഉള്ളതാണല്ലോ സ്വർഗപ്രാപ്തി. ഗോലോക ചാർട്ട് നമ്മൾ കണ്ടപ്പോ നമ്മൾ ഈ 14 ലോകങ്ങളിൽ കണ്ട ഉപരിലോകങ്ങള്, ആ ഉപരിലോകങ്ങളിലേക്കും നമ്മൾ മരണാനന്തരം നമുക്ക് പ്രവേശനം കിട്ടും. എന്നാൽ നമുക്ക് ഈ അധമ ലോകങ്ങളിലേക്കും നമ്മളെ തള്ളിവിടപ്പെടാം. അങ്ങനെ നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ചാണ് അത് വരുന്നത്, ഗതി വരുന്നത്. അതിനുശേഷമാവും നമുക്ക് മറ്റൊരു ശരീരം ലഭിക്കുക. ഈ ഇതൊക്കെ സുഖമോ ദുഃഖമോ ഒക്കെ അനുഭവവേദ്യമായതിനു ശേഷം പിന്നെ നമുക്ക് ഇപ്പൊ സ്വർഗത്തിലൊക്കെ പുണ്യം ചെയ്തതിന്റെ ആ അക്കൗണ്ട് അനുസരിച്ചാണ്, കാർമിക അക്കൗണ്ട് അനുസരിച്ച് എത്ര പുണ്യം ചെയ്തോ അതിന് ഇത്ര സുഖം അനുഭവിക്കാന്നുണ്ടാവും. ആ സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ ഭൂമിയിൽ വന്ന് മറ്റൊരു ശരീരം എടുത്ത് നമ്മൾ വീണ്ടും ഈ ഇതൊക്കെ തുടരണം നമ്മുടെ കർമ്മങ്ങള്. അതുപോലെ തന്നെ നരകലോകങ്ങളിൽ പോയാലും എത്രത്തോളം പാപം ചെയ്തിട്ടുണ്ടോ അതൊക്കെ അവസാനിക്കുമ്പോൾ വീണ്ടും നമുക്കൊരു ശരീരം കിട്ടും. ആ ആത്മാവിന് വീണ്ടും ഒരു ശരീരം കിട്ടി ഭൂമിയിൽ തന്നെ വരും. കർമ്മഭൂമിയാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഇവിടെ മാത്രമാണ് കർമ്മം ചെയ്ത് നേടാനും നശിക്കാനും പറ്റുന്ന സ്ഥലമുള്ളൂ. അപ്പോ ദേവന്മാര് പോലും ആശിക്കുന്നത് ഈ കലികാലത്തില് ഈ ഭൂമിയിൽ വന്ന് ജനിക്കണം, എന്നിട്ട് ഭഗവത് സേവനം ചെയ്തിട്ട് അവർക്കും ഭഗവത് ധാമത്തിലേക്ക് ഉയരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ദേവലോകത്തില് സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവിടെയും ഉണ്ട് ഈ ജനിമൃതികളെല്ലാം. അതുകൊണ്ട് അവിടെന്നും പോരണം, എല്ലാവർക്കും വേണം. ഈ 17-14 ലോകങ്ങളും ജനിമൃതികൾ ഉള്ളതാ. അതല്ലാത്ത ഈ വൈകുണ്ഠ ലോകങ്ങളിൽ എത്തിയാൽ മാത്രമാണ് ഈ ആത്മാവിന് ശാശ്വതമായിട്ട് അവിടെ വസിക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്തതൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ അവിടെ നിൽക്കാം, പണം കഴിഞ്ഞാലോ അവര് തള്ളി പുറത്താക്കും അല്ലേ 5 സ്റ്റാർ ഹോട്ടലിൽ. പിന്നെ അതുപോലെയുള്ളൂ സ്വർഗലോകങ്ങള്, സുഖം അനുഭവിക്കുന്ന ലോകങ്ങള്. അതുപോലെ നരകലോകത്തിലും നമ്മള് എത്രത്തോളം പാപം ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ച് ആ ദുരിതം മാത്രം നരകത്തിൽ അനുഭവിച്ചാൽ മതി. അത് അനുഭവിക്കണം. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾക്ക് വേറൊരു ശരീരം ലഭിക്കുകയാണ് ചെയ്യുക ആത്മാവിന്.
ലെവൽ Clear വണ്ണിൽ ഒരു പിക്ചർ കാണിച്ചായിരുന്നു. നമ്മള് മരിച്ചു കഴിഞ്ഞ് ദേഹം ഉപേക്ഷിക്കുന്നു, നേരെ ഒരു ജീവികളുടെ ഒരു സർക്കിളാണ് കാണിച്ചിരുന്നത്. അപ്പൊ ആത്മാവ് ഇങ്ങനെ ഒരു സിൽവർ ലൈൻ ഇങ്ങനെ കയറി കയറി പോണതായിട്ട് കാണിച്ചിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സ്വർഗത്തിലും നരകത്തിലും പോയതിനു ശേഷമാണ് വീണ്ടും ഈ ശരീരം സ്വീകരിക്കുന്നത് അല്ലെ? അതെ അതെ, അതൊക്കെ നമ്മുടെ കർമ്മഫലം അനുസരിച്ച് അവനവന്റെ കർമ്മം അനുസരിച്ചിരിക്കും. ഇത്രക്കേന്ന് ഒരു എഴുതി വെക്കാനൊന്നും കണക്കില്ല. അതൊക്കെ തീരുമാനിക്കുന്നത് ഭഗവാനാ. എത്രയാണ് നമ്മൾ അനുഭവിക്കേണ്ടത്, സുഖം എത്ര അനുഭവിക്കണം, ദുഃഖം എത്ര അനുഭവിക്കണം, ഇതൊക്കെ അവിടെ നിന്നുള്ള തീരുമാനങ്ങൾ. അതിന് ഭഗവാന് പാർഷദന്മാരുണ്ട് അല്ലെ, ചിത്രഗുപ്തനുണ്ട് അല്ലെ, യമരാജാവുണ്ട്, കിങ്കരരുണ്ട്. ഭഗവാൻ ഇങ്ങനെ പ്രധാനമന്ത്രി ഇപ്പൊ എല്ലാവിടെയും കേരളത്തിൽ വന്നിട്ട് ഇപ്പൊ ഓരോ ജില്ലയിൽ വന്നിട്ട് നോക്കേണ്ട ആവശ്യമില്ല അല്ലേ? അതുപോലെ ഇതിൽ പറയുന്നത് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റില്ലെന്ന് വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സത്കീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്കുള്ള വഴിയൊഴുക്കലാവും അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടുനിൽക്കൽ കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടത്. എന്ന് വെച്ചാൽ ക്ഷത്രിയന്റെ കടമയാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതല്ലേ മനസ്സിലാവുന്ന മാതാജി? അതെ, ഒരാളും അവനവന്റെ സ്വധർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത്. സ്വധർമ്മം കൃത്യമായിട്ട് ചെയ്യണം. അത് എങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അത് നാളത്തെ കർമ്മയോഗം എന്നുള്ള 3-ാം അധ്യായത്തിൽ കൂടുതലായിട്ട് പറയും. കർമ്മം എങ്ങനെ യോഗമാക്കി മാറ്റാം എന്ന് പറഞ്ഞു തരും. അങ്ങനെ ചെയ്യുമ്പോ കർമ്മം യോഗമായിട്ട് ചെയ്യുമ്പോ നമുക്ക് ഗുണവുമില്ല, ദോഷവുമില്ല, പാപവുമില്ല, പുണ്യവും നമ്മളെ ബന്ധനസ്ഥരാക്കില്ല. അതാണ് നമ്മള് നാളത്തെ അധ്യായത്തില് കാണാൻ പോകുന്നത്, കർമ്മയോഗം. ഓരോ അധ്യായവും വിശദമായിട്ട് പഠിച്ചു വരുമ്പോഴേ നമ്മുടെ എല്ലാ സംശയങ്ങളും മാറുള്ളൂ. അപ്പൊ നരകത്തിനെ പറ്റി ചോദിച്ചാൽ മാതാജിക്ക് ഇപ്പോ ക്ലിയർ ആയോ? ക്ലിയർ ആയി മാം. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും? ധന്യമാതാജി. ധന്യമാതാജി ഇല്ല. സന്ധ്യ മാതാജി നിർത്താം അല്ലേ? ഹരേ കൃഷ്ണ മാതാജി, നിർത്താം. ഹരേ കൃഷ്ണ. നാളെ കാണാം എല്ലാവർക്കും.